ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26:54 തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അങ്ങനെയെങ്കിൽ ഇപ്രകാരം സംഭവിക്കണമെന്ന വിശുദ്ധ ലിഖിതം എങ്ങനെ നിറവേറും? യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുക്കുന്ന ഒരു രംഗമാണ് നമ്മളിവിടെ കാണുന്നത്. പ്രിയ സഹോദരങ്ങളെ, 3 വർഷക്കാലം കൂടെ നടന്ന് തന്റെ ഗുരുവിന്റെ ചൂടും ഗുരുവിന്റെ സകല ശൈലികളും കണ്ടുപഠിച്ചവനാണ് യൂദാസ്. അവൻ ചുംബനം കൊണ്ട് വളരെ നാടകീയമായി ഈശോയെ ഒറ്റുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ അവസരത്തില് ജനപ്രമാണികളുടെയും പുരോഹിതരുടെ അടുത്തുനിന്ന് ഒരു ജനക്കൂട്ടം ഇവരുടെ കൂടെയുണ്ട്. അപ്പോ പ്രധാന പുരോഹിതന്റെ സേവകരിൽ ഒരുവനെ, ശിഷ്യന്മാരിൽ ഒരാള്, കൂടെയുള്ളവരിൽ ഒരാള് വെട്ടിയിട്ട് ചെവി ഛേദിച്ചു കളയാ. ഉടനെ തന്നെ കർത്താവ് എന്താ ചെയ്തത്? കർത്താവ് പറയാണ്, വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ മരിക്കും. നീ എന്താ ചിന്തിച്ചേക്കണേ? ഞാനൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ നിന്ന് ദൈവം സൈന്യത്തെ അയക്കില്ല എന്നാണോ? ഇതാണ് നമ്മളെ ചിന്തിപ്പിക്കേണ്ടത്. സർവശക്തനായ ദൈവം ബലഹീനനായി നിൽക്കുന്ന ഒരു നിമിഷമാണിത്. കർത്താവ് അവിടെ തന്റെ ദൈവപുത്രത്വം തെളിയിക്കാനൊന്നും ഒച്ചപ്പാടുണ്ടാക്കുന്നില്ല. ഇങ്ങനെയൊരു വഴിയിലൂടെ ഞാൻ നടന്നേ പറ്റൂ എന്നുള്ളത് കർത്താവിന് മനസ്സിലായി. പിതാവ് അനുവദിച്ചതാണിത്. മനുഷ്യ മക്കളെ രക്ഷിക്കണമെങ്കില്, അവരെ സ്വർഗത്തിലെത്തിക്കണമെങ്കില് ഞാൻ കുരിശിലേറിയേ മതിയാവൂ. ഈ ഒരു ബോധ്യം, ഈ ഒരു വിശ്വാസം പൂർണമായി ഈശോ ഉൾക്കൊണ്ടപ്പോ കർത്താവ് പറയാണ്, ഞാൻ ഇതിന് അവരെന്നോട് ചെയ്തതിന് ഞാൻ തിരിച്ചു കൊടുത്തെങ്കില്, അല്ലെങ്കിൽ ഞാൻ അവിടെ എന്റെ പ്രാഭവം, എന്റെ ദൈവപുത്രത്വം തെളിയിക്കാൻ വേണ്ടി അവിടെ ഒരു അത്ഭുതം പ്രവർത്തിച്ച എന്റെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റാൻ പറ്റൂ എനിക്ക്? ഇങ്ങനെയൊക്കെ സംഭവിക്കണം എന്ന് എന്നെ കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. പ്രവാചകന്മാരിലൂടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കർത്താവിന്റെ ദാസന് എങ്ങനെ സഹിക്കണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ തെറ്റിച്ച് ദൈവഹിതത്തിനെതിരെ ജീവിച്ചു എന്ന് അല്ലേ എന്നെ കുറിച്ച് പറയപ്പെടാം? പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ഇപ്രകാരം വിശുദ്ധ ലിഖിതങ്ങള്, ദൈവത്തിന്റെ സ്വപ്നങ്ങള് നിറവേറാനുണ്ട്. അപ്പോ ചില തകർച്ചകള്, ചില ബുദ്ധിമുട്ടുകള്, ചില രോഗങ്ങള്, ചില തരത്തിലുള്ള അനർത്ഥങ്ങള് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ യുക്തിയിലും ബുദ്ധിയിലും ആശ്രയിച്ച് ദൈവത്തിന് മുമ്പില് ചോദ്യങ്ങൾ ഉയർത്തരുത്. പകരം ഒന്നോർക്കാം, എന്റെ ദൈവത്തിന് എന്റെ ജീവിതത്തെ വിശുദ്ധീകരിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് ദൈവം എനിക്ക് തന്ന സ്നേഹം, എന്നോട് കാണിക്കുന്ന വലിയ സ്നേഹമാണിതൊക്കെ. നമുക്കറിയാം, ഒരപ്പന് മോനോടുള്ള സ്നേഹം, ഒരമ്മയ്ക്ക് തന്റെ കുഞ്ഞിനോടുള്ള സ്നേഹം, അതിനേക്കാളൊക്കെ അപ്പുറത്താണ് ദൈവത്തിന്റെ സ്നേഹം. തന്റെ കുഞ്ഞ് നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവമല്ല എന്നെ സൃഷ്ടിച്ച എന്റെ ദൈവത്തിന് എന്നെ കുറിച്ച് വ്യക്തമായ നിലപാടുകളുണ്ട്, പദ്ധതികളുണ്ട്. അതനുസരിച്ചാണ് ദൈവം നമ്മെ നയിക്കുന്നത്. ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ചെയ്ത പാപങ്ങൾക്കെല്ലാം പരിഹാരം ചെയ്ത് സ്വർഗത്തിൽ എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഈ ഭൂലോകത്ത് വെച്ച് നമ്മൾ ചെയ്തു പോയ പാപങ്ങൾക്കെല്ലാം, പലതരത്തിലുള്ള ജീവിതത്തിന്റെ തകർച്ചകളിലൂടെയും രോഗങ്ങളിലൂടെയും തിക്താനുഭവങ്ങളിലൂടെയും ഒറ്റപ്പെടലുകളിലൂടെയും ഒക്കെ പരിഹാരം ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങള് ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമുക്ക് തരും. അപ്പൊ ഈ സഹന നിമിഷങ്ങൾ ഞാൻ തട്ടിത്തെറിപ്പിച്ചാല്, അല്ലെങ്കിൽ ഈ സഹനം കൊണ്ടുവരുന്നവരുടെ മേലെ നമ്മള് ഒരുപാട് ചീത്തയും ബഹളവും ഉണ്ടാക്കി അവരെ ഓടിക്കാൻ നോക്കിയിട്ടൊന്നും കാര്യമില്ല. പ്രിയ സഹോദരങ്ങളെ, ഈശോയെ പോലെ ശാന്തനായി നിൽക്കാൻ ഒറ്റിക്കൊടുക്കപ്പെടുമ്പോഴും സ്നേഹിത നീ എന്താണ് വന്നതെന്നാ ചോദിക്കുന്നത്, അവനെപ്പോലും സ്നേഹിത എന്ന് വിളിക്കാനുള്ള ഒരു വലിയൊരു ചങ്കുറപ്പ് കർത്താവിനുണ്ടായിരുന്നു. പിതാവിനോടുള്ള സ്നേഹമാണ് ഇതിനൊക്കെ ഈശോയെ നിർബന്ധിക്കുന്നത്. ഈ നോമ്പ് കാലഘട്ടങ്ങളിലൂടെ പോകുമ്പോ ഈശോയുടെ മുമ്പിൽ ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാം. നമുക്ക് ഒന്ന് കണ്ണടച്ച് ഈശോയുടെ മുമ്പിൽ നിന്ന് നമ്മളെ തന്നെ കണ്ടെത്താം. കർത്താവെ, ഇന്ന് വരെയുള്ള എന്റെ ജീവിതത്തില് എന്തുമാത്രം സഹന അനുഭവങ്ങൾ അങ്ങ് എനിക്ക് തന്നു. പലതരത്തിലുള്ള വ്യക്തികളിലൂടെ, ജീവിത സാഹചര്യങ്ങളിലൂടെ, തെറ്റിദ്ധാരണകളിലൂടെ, തകർച്ചകളിലൂടെ, രോഗക്ലേശങ്ങളിലൂടെ ഒക്കെ ഞാൻ കടന്നുപോയി. പക്ഷെ ഇതൊന്നും എന്റെ ദൈവം അനുവദിച്ചാന്നുള്ള ഓർമ്മയില്ലാതെ തട്ടിത്തെറിപ്പിച്ചു കളഞ്ഞ് ആ കൃപ നഷ്ടപ്പെടുത്തിയ ഒരുപാട് അവസരങ്ങളുണ്ട്. ഈശോയെ മാപ്പ് ചോദിക്കുന്നു. ഇന്നേ ദിനം അതെല്ലാം കൃപയാക്കി മാറ്റാൻ, ഈ സഹനങ്ങളെല്ലാം രക്ഷാകരമാക്കി മാറ്റാൻ എന്നെ സഹായിക്കണം ഈശോയെ. അങ്ങനെ എന്നെ കുറിച്ചുള്ള അങ്ങയുടെ പദ്ധതികളും അങ്ങയുടെ സ്വപ്നങ്ങളും ഫലമടയും. Thank you.